Praise the Lord. Hallelujah. Praise the Lord. Hallelujah. How glad to see you all. നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞ എത്ര സന്തോഷമെന്നറിയാം. Even though we are far away. നമ്മൾ തമ്മിൽ വളരെ ദൂരത്താണെങ്കിലും. From each other. തമ്മിൽ വളരെ ദൂരെയാണെങ്കിലും. Yet still the Lord Jesus Christ is with us. നമ്മുടെ കർത്താവ് യേശു നമ്മോട് കൂടെ ഉണ്ട് എന്ന സന്തോഷമാണ്. Colossians chapter 2 verse 4-5 Paul says that even though he was far away from the believers, yet still he can understand about them through the power of the Holy Spirit. കൊലോസ്യ ലേഖനം 2:4-5 വാക്യത്തിൽ പൗലോസ് പറയുന്നു, ഞാൻ ദൂരസ്ഥൻ ആയിരുന്നാലും ശരീരം കൊണ്ട് ദൂരസ്ഥനായാലും ആത്മാവ് കൊണ്ട് നിങ്ങളുടെ അടുക്കലത്രയെന്ന് അവൻ പറയുകയാണ്. So similarly, every day in my prayers, I was very near unto you. അതുപോലെ തന്നെ ദിനംതോറുമുള്ള എന്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോട് വളരെ അടുത്തായിരിക്കുന്നു. The Spirit of God used to reveal to me so many things. ദൈവത്തിന്റെ ആത്മാവ് അനേക കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി നൽകി തരുന്നു. And I am so happy that many of you are responding to our TV program in a well manner. ഞങ്ങളുടെ ടിവി പരിപാടിയോട് നിങ്ങൾ അനേകർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നു ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. And we are receiving a lot of phone calls. അനേകം ഫോൺ കോളുകൾ ഞങ്ങൾക്ക് ദിവസേന ലഭിക്കുന്നുണ്ട്. But we have only one lady who knows English and Malayalam. എന്നാൽ ഞങ്ങളുടെ ഓഫീസിൽ മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. She is a very good lady. അവർ വളരെ നന്നായി വേല ചെയ്യുന്നവരാണ്. But recently her mother became very sick. അടുത്ത കാലത്ത് അവരുടെ അമ്മയ്ക്ക് രോഗം ബാധിച്ചു. So we are in need of lady or a young guy or even a man of God to work for us in our office for this Malayalam department. അവർ അവധിയിലായിരിക്കയാൽ മലയാളം ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുവാൻ വിശ്വസ്തരായ സമർപ്പണമുള്ള സഹോദരിമാരെയോ സഹോദരന്മാരെയോ ഞങ്ങൾക്ക് ഇപ്പോൾ വളരെ അത്യാവശ്യമായിരിക്കുകയാണ്. That person must know the computer, English and Malayalam. അത്യാവശ്യമായ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഇംഗ്ലീഷ് മലയാളം ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. If you know anybody, kindly introduce them to our department. ഇത്തരത്തിൽ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചാലും. Perhaps you might have known what are the prophecies I have given on January 1st. ജനുവരി 1-ാം തീയതി എന്നിലൂടെ ദൈവം നൽകിയ പ്രവചന ദൂതികൾ എന്തൊക്കെയാണെന്ന് ഒരുപക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. Those who remember them might be understood that all these prophecies are being fulfilled. അവ ഓർക്കുന്നവർക്ക് ഇപ്പോൾ ഉറപ്പായി കാണും അവയെല്ലാം തന്നെ നിറവേറി കഴിഞ്ഞിരിക്കുന്നു. And one of the prophecy, അവയിൽ ഒരു പ്രവചനമായിരുന്നു, the seasons will change. കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുമെന്നത്. The rainy season will delay. മഴക്കാലം താമസിച്ചെത്തുമെന്നുള്ളത്. But yet still there'll be good rain. എങ്കിലിപ്പോഴും നമുക്ക് മഴ ലഭിക്കുന്നുണ്ട്. And the rivers will overflow and the dams will overflow. നദികളും അണക്കെട്ടുകളും നിറഞ്ഞു കവിയുമെന്ന് പ്രവചനമുണ്ടായി. The same thing we are now looking. അതേ കാര്യമാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ നാം കാണുന്നത്. So each one prophecies are being fulfilled. കർത്താവ് നൽകിയ ഓരോ പ്രവചനവും നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. And we must pray for the peace of this world. അതുപോലെ ലോകത്തിന്റെ സമാധാനത്തിനായി നാം പ്രാർത്ഥിക്കണം. And another thing we have to pray for our Christians. മറ്റൊന്ന് നാം വിശ്വാസികൾക്കായി പ്രാർത്ഥിക്കണം. I thank all of my partners. എന്റെ സഹകാരികളെ ഏവർക്കും ഞാൻ ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. Who used to pray for me and also support this great ministry. എനിക്ക് വേണ്ടിയും ശുശ്രൂഷയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിനായി നിങ്ങൾക്ക് നന്ദി. Even today, ഇന്ന് we are going to meditate the words taken from Mark chapter 10. മാർക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്നുള്ള ഒരു വേദഭാഗമാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. Verse 17 to 27. അതിന്റെ 17 മുതൽ 27 വരെയുള്ള വേദഭാഗം. There we saw a rich man. അവിടെ ഒരു ധനികനായ വ്യക്തിയെ നാം കാണും. Some says he could be a scribe or a lawgiver, philanthropist. അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായിരുന്ന ഒരു പരീശനോ അഥവാ ന്യായശാസ്ത്രിയോ ആയിരുന്നിരിക്കാമെന്ന് പറയുന്നവരുണ്ട്. But if you look at the Bible history, എന്നാൽ വേദപുസ്തക ചരിത്രം നാം നോക്കിയാൽ, through archaeology, അതിന്റെ പുരാവസ്തു ശാസ്ത്രം അനുസരിച്ച്, he was really a very rich man. അവൻ വളരെയധികം ധനികനായ ഒരു മനുഷ്യനായിരുന്നു. So many people worked under him. അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന അനേകരുണ്ടായിരുന്നു. He had so many palaces, vineyards and everything. അനേകം കൊട്ടാരങ്ങളും മുന്തിരിത്തോട്ടങ്ങളും സ്വന്തമായിട്ടുള്ള ഒരു മനുഷ്യൻ. But he was very particular about obeying to 10 commandments. ദൈവത്തിന്റെ 10 കൽപ്പനകൾ അനുസരിക്കുന്നതിൽ വളരെ കണിശക്കാരനായിരുന്നു അവൻ. He was not like other Jews. മറ്റുള്ള യഹൂദന്മാരെ പോലെ ആയിരുന്നില്ല. He was so faithful to his wife. അവൻ തന്റെ ഭാര്യയോട് വളരെ വിശ്വസ്തനായിരുന്നു. Almost like Job. അവൻ ഇയോബിനെ പോലെ വിശ്വസ്തദാസനായിരുന്നു. And he obeyed to all the rules of the 10 commandments and in the Old Testaments. പഴയ നിയമത്തിലുള്ള 10 കൽപ്പനകളും മറ്റുള്ള ദൈവകൽപ്പനകളും ഒരുപോലെ അവൻ അനുസരിച്ചു പോന്നു. He heard about Jesus.
അവൻ ഒരു ക്ലേശവിനെ കുറിച്ച് കേൾക്കുവാനിടയായി. യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ ഓർത്ത് അവൻ വളരെ അത്ഭുതം ആശ്ചര്യപ്പെട്ടു. അവൻ ചിന്തിച്ചു, യേശു വളരെ നല്ല വ്യക്തിയും സമ്പൂർണനുമായ ഒരു മനുഷ്യനായിരിക്കും. സോ ഹി കെയിം ടു ജീസസ്. അതുകൊണ്ട് അവൻ യേശുവിനെ കാണുവാനായി വന്നു. ആൻഡ് ടോൾഡ് ജീസസ്. എന്നിട്ട് യേശുവിനോട് ചോദിച്ചു, യു ആർ എ ഗുഡ് ടീച്ചർ. അങ്ങ് ഒരു നല്ല ഗുരു ആകുന്നുവല്ലോ. ബട്ട് ജീസസ് സെഡ്, യേശു പറഞ്ഞു, ആസ് ഐ ആം ഇൻ ദ ഫ്ലഷ്, ഞാൻ ജഡത്തിൽ ആയിരിക്കുന്ന പോലെ, നോബഡി ഈസ് ഗുഡ് എക്സെപ്റ്റ് ദ ലോർഡ് ഓൾമൈറ്റി. മറ്റാരും തന്നെ ദൈവത്തെ പോലെ നല്ലവനായിട്ടില്ല. സീ ഹി വാണ്ടഡ് ടു ഷോ ഹിംസെൽഫ് ദാറ്റ് ഹി നോസ് എവരിതിങ്. തനിക്ക് സകലതും അറിയാമെന്നൊരു ഭാവമാണ് ആ വ്യക്തി തന്നിലൂടെ പ്രകടിപ്പിക്കാൻ നോക്കിയത്. Outwardly he seemed to be very good. പുറമേ കാണുവാൻ അവൻ നന്നായിരിക്കുന്നുവെങ്കിലും, and he was being praised by many people. അനേകർ അവനെ പ്രശംസിക്കുന്നുണ്ടെന്നോ ശരിയാണ്. But the Lord's spirit is different. എന്നാൽ കർത്താവിന്റെ ആത്മാവ് വ്യത്യാസമാണ്. Jesus' spirit can blows in a man. കർത്താവിന്റെ ആത്മാവിനെ ഒരു വ്യക്തിയെ വിവേചിക്കുവാൻ കഴിയും. He really loved him so much. യേശു അവനെ വാസ്തവമായി സ്നേഹിച്ചിരിക്കുന്നുണ്ട്. Since he loved him, അവൻ അവനെ സ്നേഹിച്ചതുകൊണ്ട്, he wanted to point out what is mistake still remaining. അവന്റെ ഉള്ളിൽ ശേഷിക്കുന്ന തെറ്റുകുറ്റങ്ങൾ എന്തെന്ന് വെളിപ്പെടുത്തുവാൻ യേശു ആഗ്രഹിച്ചു. The Bible says in Hebrews 12 verse 8. വേദപുസ്തകത്തിൽ എബ്രായ ലേഖനം 12:8 എട്ടാം വാക്യം പറയുന്നു. And Job 5:17. ഇയ്യോബിന്റെ 5:17 പറയുന്നു. The Bible says. വേദപുസ്തകം പറയുന്നു. Whom the Lord is being pleased and loved, he used to chasten them. കർത്താവ് തനിക്ക് സ്നേഹമുള്ളവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. So we should not despise his chastisement. അതുകൊണ്ട് തന്നെ ദൈവത്തിങ്കിൽ നിന്നുള്ള ശാസനയിൽ നാം മുഷിയരുത്. Whomsoever he loveth, ദൈവം താൻ സ്നേഹിക്കുന്നവരെ, he wants them to be perfect like him. അവർ തന്നെ പോലെ സമ്പൂർണരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. So even though he shows himself that his nobility is far beyond than others, മറ്റുള്ളവരെക്കാൾ മിടുക്കനാണ് താനെന്ന് തെളിയിക്കുവാൻ ആ വ്യക്തി ശ്രമിച്ചുവെങ്കിലും, but Jesus found he is very poor in spirit. യേശു ഒരു കാര്യം മനസ്സിലാക്കി, ആത്മാവിൽ ഒരു ദരിദ്രനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത്. Because he failed to help the poor. കാരണം ദരിദ്രരെ സഹായിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു പോയി. Many times I used to go to church. പലപ്പോഴും നമ്മൾ സഭയിൽ പോകുമ്പോൾ, and there were so many engineers and doctors and so on. അനേക എഞ്ചിനീയർമാർ ഡോക്ടർമാർ നമുക്ക് ചുറ്റുമുണ്ടാകും. They always used to come with a coat and ties and many other outward comeliness manner. അവരെപ്പോഴും നല്ല കോട്ടും ടൈയും ധരിച്ച് നല്ല വസ്ത്രം ധരിച്ചവരായി സഭയിൽ വരും. But there used to be a lot of beggars on the road on the way to the temple. എന്നാൽ ഈ ദേവാലയത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശവും അനേക ഭിക്ഷക്കാരെയും കാണാൻ കഴിയും. And many people never care about that. അവരെക്കുറിച്ച് ഇവരിൽ അധികം പേരും ചിന്തിക്കാറേ ഇല്ല. I used to wonder, എന്തിനാണ് ഇവരെ ഇങ്ങനെ ഇരിക്കുന്നത്? They're yearning lakhs and lakhs. ഇത്തരത്തിൽ നിലവിളിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ. Couldn't they spare even 100 rupees for them? ഇവർക്ക് വേണ്ടി ഒരു 100 രൂപ ചെലവഴിക്കാൻ ഇവരെ കൊണ്ട് കഴിയുമില്ലയോ? But many times they are hard-hearted people. പലപ്പോഴും ഇത്തരക്കാർ തങ്ങളുടെ ഹൃദയം കഠിനമായി കടന്നു പോകാറുണ്ട്. Even nowadays in this world, ഇക്കാലത്ത് പോലും നമ്മുടെ ചുറ്റും, we are seeing a lot of selfish people. അനേകം സ്വാർത്ഥരായ ജനങ്ങളെ നാം കാണാറുണ്ട്. They used to melt money for them only. അവർ തങ്ങൾക്ക് വേണ്ടി മാത്രം സമ്പാദിക്കുന്നവരാണ്. Money, money, money. അവർ സകലത്തിലും പണത്തെ മാത്രം ലക്ഷ്യമിടുന്നു. Of course they won't do any other harm. തീർച്ചയായും അവർ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കുന്നില്ല. They might be very careful to walk uprightly. അവർ നീതിയോടെ നടക്കുന്നതിൽ അധിക ശ്രദ്ധ ചെലുത്തുന്നവരുമായിരിക്കും. But here Jesus loved this person. എന്നാൽ ഇവിടെ യേശു ഈ വ്യക്തി അധിക സ്നേഹിച്ചത് കൊണ്ട്, and told some things to him. അവനോട് ചില കാര്യങ്ങൾ പറയുന്നു. Number 1, go and sell. ഒന്നാമത്, പോയി നിന്റെ വസ്തുവകൾ വിൽക്കുക. Go and sell everything. നിനക്കുള്ള സകലതും വിറ്റു കളയുക. And give to the poor. എന്നിട്ട് ദരിദ്രർക്ക് കൊടുക്കുക. And thirdly, then follow me. തുടർന്ന് മൂന്നാമതെന്നെ അനുഗമിക്കുക. Carrying the cross. കുരിശ് വഹിച്ചുകൊണ്ട് പിൻഗമിക്കുക. Of course this man would have thought, തീർച്ചയായും ഈ മനുഷ്യൻ ചിന്തിച്ചു കാണും, if I sell everything, ഞാൻ എന്റെ വസ്തുവകളൊക്കെ വിറ്റു കഴിഞ്ഞാൽ, what will be the remaining? പിന്നെ എനിക്ക് എന്താണ് ശേഷിക്കുന്നത്? Because in that way he could believe that God will surely supply. ദൈവം തനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകിത്തരുമെന്ന് വിശ്വസിക്കുവാൻ അവന് അപ്പോൾ കഴിയുന്നില്ല. When you obey to the commandments of God, നിങ്ങൾ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുമെങ്കിൽ, Jesus will surely supply everything. നിശ്ചയമായി യേശു നിങ്ങൾക്ക് ആവശ്യമുള്ള സകലതും നൽകിത്തരും. When you seek him, നിങ്ങൾ അവനെ അന്വേഷിക്കുമ്പോൾ, you will lack nothing. നിങ്ങൾക്ക് ഒരു നന്മയും കുറയുണ്ടാവില്ല. Psalm 34 verse 10. സങ്കീർത്തനം 34:10. But this man didn't prepare himself.
പക്ഷേ ഈ മനുഷ്യൻ തന്നെത്താൻ ഒരുക്കുവാൻ തയ്യാറായില്ല. ടു റിസീവ് ദിസ് ആൻസർ, ഈ ഉത്തരം ലഭിക്കുവാൻ അവൻ ഒരുങ്ങിയിരുന്നില്ല. ആൻഡ് അറ്റ് ലാസ്റ്റ്, അവസാനം, ഹി വെന്റ് വിത്ത് എ സോറഫുൾ ഹാർട്ട്, അവൻ ദുഃഖിതനായി മടങ്ങിപ്പോയി എന്ന് നാം കാണുന്നു. ആൻഡ് ഹിസ് കൗണ്ടനൻസ് ഫെൽ, അവന്റെ മുഖം മങ്ങിപ്പോയി. ആൻഡ് ദെൻ ജീസസ് സെഡ്, അപ്പോൾ യേശു പറഞ്ഞു, ഹൗ ഹാർഡ് ഈസ് ഫോർ ദ റിച്ച് മാൻ ടു എൻ്റർ ഇൻ ദ കിംഗ്ഡം ഓഫ് ഹെവൻ, ധനവാൻ സ്വർഗത്തിൽ കടക്കുന്നത് എത്ര പ്രയാസമെന്ന് നോക്കുവിൻ. But even that is possible through our loving Lord Jesus. എങ്കിലും ഇതുപോലെ നമ്മുടെ കർത്താവായ യേശുവിനാൽ സാധ്യമായി തീരും. See, look at this portion very carefully. ഈ വേദഭാഗം ഒന്ന് ശ്രദ്ധയോടെ വായിച്ചാലും. The Lord loved the person. കർത്താവ് ആ വ്യക്തിയെ അധികം സ്നേഹിച്ചു. That's why he wanted to point what is lacking in him. അതുകൊണ്ടാണ് തന്റെ ജീവിതത്തിൽ ഉണ്ടായ കുറവിനെ കർത്താവ് ചൂണ്ടിക്കാണിച്ചത്. See, look at the Bible carefully. നിങ്ങൾ വേദപുസ്തകം ശ്രദ്ധയോടെ വായിച്ചാൽ. Revelation chapter 2 verse 4. പുറപ്പാട് രണ്ടാം അധ്യായം നാലാം വാക്യം. When the Holy Spirit loved the church, പരിശുദ്ധാത്മാവ് സഭയെ സ്നേഹിക്കുന്നതുകൊണ്ട്, he found so many things lacking in that church. അവൻ സഭയിൽ ഉണ്ടായ കുറവുകളെ കണ്ടെത്തുകയാണ്. The church of Ephesia, എഫേസ്യ സഭയിൽ, lacked the first love. അത് ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറവ്. Daniel chapter 5, ദാനിയൽ അഞ്ചാം അധ്യായം, verse 27, 27-ാം വാക്യം, the great emperor, മഹാനായ രാജാവ്, found lacking in the ways. തന്റെ ജീവിതത്തിൽ ചില ഭാരങ്ങൾ കുറവുള്ളതായി കണ്ടു. Lacking in the measurement. അവൻ അളവിൽ കുറവുള്ളവനായി കാണപ്പെട്ടു. When God put him in balances, ദൈവം അവനെ തൂക്കി നോക്കിയപ്പോൾ, he found to be empty. അവൻ ശൂന്യമായി തീർന്നു. So in so many ways we are seeing lot of lackings being found in the human beings. മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ നമ്മളും കുറവുള്ളവരായി നമുക്ക് കാണാൻ കഴിയും. These lackings we can divide into three main portion. ഈ കുറവുകളെ നമുക്ക് മൂന്ന് പ്രധാന വിഭാഗങ്ങളായി തിരിക്കാം. One is lacking in spiritual life. ഒന്ന് ആത്മീയ ജീവിതത്തിലെ കുറവുകൾ. So many times we are thinking we are okay, we are going to church, we are being filled with the spirit of God, we are preachers, we are reading the Bible, we are doing everything. പലപ്പോഴും നമ്മൾ കരുതുന്നത് നമ്മൾ നല്ല വിശ്വാസികളാണ്, പ്രസംഗകരാണ്, സഭയിൽ പോകുന്നവരാണ്, നമുക്ക് ആത്മീയമായി ഒരു കുറവുമില്ലെന്ന് നമ്മൾ കരുതുന്നു. People in and around may praise us. നമുക്ക് ചുറ്റുമുള്ളവർ ഒരുപക്ഷേ നമ്മെ പ്രശംസിക്കുന്നുമുണ്ടാകാം. But God has created us with a good conscience. എന്നാൽ ദൈവം നല്ല മനസാക്ഷിയോടെയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. And also with the word of God. ദൈവവചനവും അവൻ നമുക്ക് നൽകി. And with also with the prophets. പ്രവാചകന്മാരെ നമുക്ക് ചുറ്റും നൽകി. And also with the Holy Spirit. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നൽകി. So when we are alone, നാം ഏകരായിരിക്കുമ്പോൾ, these four things will really point out what is lacking in us. ഈ നാല് കാര്യങ്ങൾ നമ്മിലുള്ള കുറവുകളെ ചൂണ്ടിക്കാണിക്കും. Sometimes we lack in the first love. പലപ്പോഴും നാം ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞവരായി പോകും. When we receive baptism, our hearts may be yelled with fire and thus filled with the living waters. നാം ആദ്യമായി സ്നാനമെടുത്ത സമയത്ത് നമ്മുടെ മനസ്സ് മുഴുവനും ദൈവത്തോടുള്ള സ്നേഹവും ഭക്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. When we repent, our gladness have no limitation. നാം മാനസാന്തരപ്പെട്ട ദിവസം നമുക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. But as the days go by, എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും, as we are coming across a lot of sufferings, oppositions and turmoil, നാം ക്രൂസിലേക്ക് നടക്കുമ്പോൾ അധികമായ വേദനകളും നിരാശകളും പ്രതികൂലങ്ങളും നമുക്കുണ്ടാകും. We slowly avoid Bible reading, meditation and a meditating time with God. പതുക്കെ നാം വചനധ്യാനത്തിൽ നിന്നും ദൈവവചന ശ്രദ്ധയിൽ നിന്നും കേൾവിയിൽ നിന്നും അകന്നു പോകുന്നു. So many young guys are like that. അനേക ചെറുപ്പക്കാരെ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. If something what they desire had not been happen, തങ്ങളുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ, they won't come out of the room. അവർ മുറി വിട്ട് പുറത്തിറങ്ങില്ല. They won't speak with mother. അവർ തങ്ങളുടെ അമ്മയോട് പോലും സംസാരിക്കില്ല. They won't speak with dad. അവർ അപ്പനോട് സംസാരിക്കില്ല. They used to close the door. അവർ തങ്ങളുടെ മുറി അടച്ചിരുന്നു. And going on speaking within themselves. തനിയെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും. And going on recollecting their failure and disappointments. തങ്ങളുടെ പരാജയങ്ങളും നിരാശകളും മാത്രം അവർ ഓർത്തെടുക്കും. This is not the way. ഇതല്ല വേണ്ടത്. Today the Lord is checking us. ഇന്ന് കർത്താവ് നമ്മെ ശോധന ചെയ്യുകയാണ്. We must allow him to check us. അവൻ നമ്മെ പരിശോധിക്കുവാൻ നാം അവനെ അനുവദിക്കണം. He is the light. അവനാണ് പ്രകാശം. Many times we are in darkness. പലപ്പോഴും നമ്മൾ ഇരുട്ടിലായിരിക്കുന്നു. Sometimes we may fall in the secret sins. പലപ്പോഴും രഹസ്യ പാപങ്ങളിൽ നാം വീണുപോകുന്നു. Which nobody knows. മറ്റാരും ഒരുപക്ഷെ അറിയുന്നില്ലായിരിക്കാം. You could be a preacher. നിങ്ങൾ ഒരു പ്രസംഗകനാകാം. You could be the man of God. നിങ്ങൾ ഒരു ദൈവമനുഷ്യനാകാം. But you used to fight with your wife all the time. പക്ഷേ നിങ്ങൾ എപ്പോഴും ഭാര്യയോട് ശണ്ട കൂടുന്ന വ്യക്തിയാണോ? Or used to hate your children. മക്കളെ ദ്വേഷിക്കുന്ന വ്യക്തിയാണോ? Or used to have a prejudice. നിങ്ങൾ മുൻ മനോഭാവമുള്ളവരാണോ?
all these things other people may not know. മറ്റുള്ളവരാരും ഈ കുറവുകൾ അറിയുന്നില്ലായിരിക്കും. പക്ഷേ യേശു അറിയുന്നു. You may preach about tithe to others. നിങ്ങൾ ദശാംശത്തെ കുറിച്ച് മറ്റുള്ളവരോട് പ്രസംഗിക്കുന്നുണ്ടോ? But you yourself never pay the tithe. പക്ഷേ നിങ്ങൾ ഇതുവരെ കൃത്യമായി ദശാംശം കൊടുക്കുന്നില്ല. You may not pay even income tax. നിങ്ങൾ ഇൻകം ടാക്സിൽ പോലും വെട്ടിപ്പുകൾ കാണിക്കുന്ന ആളായിരിക്കും. All these things outward people never knew. ഇക്കാര്യങ്ങളൊന്നും പുറത്തുള്ളവർ അറിയണമെന്നില്ല. They know only your outward comeliness. അവർ നിങ്ങളുടെ ബാഹ്യ പ്രകൃതം മാത്രമേ കാണുന്നുള്ളൂ. But Jesus, എന്നാൽ യേശുവോ, gives important പ്രാധാന്യം നൽകുന്നു. Not to the outward comeliness. നിങ്ങളുടെ ബാഹ്യ രൂപത്തിനല്ല. But to the inward perfectness. നിന്റെ അകത്തുള്ള സമ്പൂർണതയ്ക്കാണ്. He wants us to be like him. നാം അവനെ പോലെ ആയിരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. That's why he wants to point out. അതുകൊണ്ടത്രേ അവൻ ഒരു കാര്യം ചൂണ്ടി കാണിക്കുന്നു. When he points out. അവൻ ചൂണ്ടി കാണിക്കുമ്പോൾ we must be ready to give up. നാം നമ്മെ ആ കാര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ നാം ഒരുങ്ങിയിരിക്കുന്നു. Ready to yield. നാം അവനെ വഴങ്ങുവാൻ തയ്യാറാകണം. Ready to obey. നാം അവനെ അനുസരിക്കുവാൻ ഒരുങ്ങണം. There were two people admitted in the hospital. ഒരിക്കൽ രണ്ട് വ്യക്തികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. And same treatment have been given. ഒരേ ചികിത്സയാണ് ഇരുവർക്കും നൽകിയത്. Both of them have cancer. രണ്ടു പേർക്കും അർബുദ രോഗമായിരുന്നു. And at last the medicine failed and they died. അവസാനം മരുന്ന് ഫലിക്കാതെ അവർ മരിച്ചു. But when one man, എന്നാൽ ഒരു മനുഷ്യൻ, after he died, മരിച്ച ശേഷം, some noble people came to visit him. ചില ഉന്നതരായ വ്യക്തികൾ തന്നെ കാണുവാനായി വന്നു. But the other man, പക്ഷേ മറ്റേ വ്യക്തി, thousands of people gather. ആയിരക്കണക്കിന് പേരാണ് തന്നെ കാണുവാനായി വന്നത്. And I was wondering, Actually, second man didn't even have money to pay the doctors. വാസ്തവമായി രണ്ടാമത്തെ മനുഷ്യന് ഡോക്ടർമാരുടെ ഫീസ് കൊടുക്കാൻ പോലും കഴിവില്ലായിരുന്നു. He seemed to be very poor. കാഴ്ചയിൽ തന്നെ അതിദരിദ്രനായിരുന്നു അദ്ദേഹം. First man was so rich. എന്നാൽ ആദ്യ മനുഷ്യൻ വളരെ ധനികനും. He used to throw any amount to heal him. എത്ര തുക വേണമെങ്കിലും സൗഖ്യത്തിനായി ചെലവഴിക്കാൻ അവന് കഴിയുമായിരുന്നു. But as I was looking at both of their end, ഈ രണ്ടുപേരുടെയും അന്ത്യം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. I was wondering. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. Why this second man attracted so many thousand? എന്തുകൊണ്ടാണ് ഈ രണ്ടാമത്തെ മനുഷ്യൻ ആയിരക്കണക്കിന് പേരെ തന്നിലേക്ക് ആകർഷിച്ചത്? And during the funeral services, അവരുടെ ശവസംസ്കാര സമയത്ത്, I came to know the truth. സത്യം എനിക്ക് മനസ്സിലായി. That the second man, രണ്ടാമത്തെ വ്യക്തി, actually helped a lot of people. തന്റെ ജീവിതകാലത്ത് അനേകരെ സഹായിച്ച വ്യക്തിയായിരുന്നു. Even in his insufficiency, തനിക്ക് ഒന്നുമില്ലാത്തപ്പോൾ തന്നെ, so they all came to do homage to him. അവൻ സഹായിച്ച എല്ലാവരും തന്റെ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. Thousands of people cry. ആയിരക്കണക്കിന് പേർ അവനെ ഓർത്തു കരഞ്ഞു. Because of the sudden demise of this great man. ആ വലിയ മനുഷ്യനുണ്ടായ നിര്യാണത്തിൽ അവർ അത്യധികം ദുഃഖിച്ചു. Yes, my dear children. അതേ പ്രിയ മക്കളെ. Today why we are doing Estate Safe Trust charity works. ഇന്ന് എന്തുകൊണ്ടാണ് Estate Safe Trust charity വർക്കുകൾ ചെയ്യുന്നത്? Because it's a God's commandment. കാരണമേ ദൈവത്തിന്റെ കൽപ്പനയത്രേ. Love your neighbor as yourself. നിന്നെ പോലെ നിന്റെ സ്നേഹിതനെ സ്നേഹിക്കണം. See, recently we started a hospital. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഒരു ആശുപത്രി ആരംഭിച്ചു. In rural area. അത് ഗ്രാമീണ പ്രദേശത്താണ്. Sometimes people have no money at all. പലപ്പോഴും അവിടെ ആർക്കും കയ്യിൽ പണം ഉണ്ടാകില്ല. They have only 20 rupees. ഒരുപക്ഷേ 20 രൂപ മാത്രം ഉള്ളവർ. But we do all the tests. എങ്കിലും ഞങ്ങൾ എല്ലാ പരിശോധനയും നടത്തി കൊടുക്കും. Maybe outside it will be 5000 or 7000. പുറത്ത് 5000 ഓ 7000 ഓ ചിലവുള്ള പരിശോധനകൾ. But that doesn't matter. അത് ഞങ്ങൾ കണക്കാക്കാറില്ല. We must send the poor people with happiness. ഈ ദരിദ്രരായ ജനത്തെ സന്തോഷത്തോടെ ഞങ്ങൾ മടക്കി അയക്കുന്നു. Here this man. ഇവിടെ ഈ മനുഷ്യൻ might have a lot of servants. ഒരുപക്ഷേ ധാരാളം സേവകന്മാർ തനിക്കുണ്ടായിരുന്നിരിക്കും. But he was just like an iron hearted. എന്നാൽ അവന്റെ ഹൃദയം ഇരുമ്പ് പോലെ കഠിനമായി. When they are crying. അവർ കരയുമ്പോൾ he never helped them. അവൻ ഒരിക്കലും സഹായിച്ചില്ല. Many many children of God are like that. അനേക ദൈവമക്കളും ഇങ്ങനെയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. They won't think about the co-workers. അവർ സഹശുശ്രൂഷകരെക്കുറിച്ച് ഓർക്കുന്നില്ല. They used to give only 4000 5000. വെറും 4000 5000 രൂപ അവർക്ക് നൽകുന്നു. They say you're a missionary. ഒരു മിഷണറി ആയിക്കുമ്പോൾ it's very easy to say like that. പറയുന്നത് എളുപ്പമാണ്. But we have to think how he will live. എന്നാൽ അവർ എങ്ങനെ ജീവിക്കുന്നെന്ന് നാം ഓർത്തു നോക്കണം. ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവൻ എങ്ങനെ അവരെ പോറ്റും? If he come to my office, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നാൽ 70% of staffs, ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ 70% പേരും more than the salary, അവരുടെ ശമ്പളത്തേക്കാൾ അധികം, they are getting full benefit from me, തങ്ങളുടെ ശമ്പളത്തേക്കാൾ അധികം എന്റെ കയ്യിൽ നിന്നും അവർ പലപ്പോഴായി. I used to help them education. സഹായങ്ങൾ അവർ നേടാറുണ്ട്. വിദ്യാഭ്യാസ സഹായമായി അവർ സഹായിക്കുന്നു. Education the children. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി ഞാൻ സഹായിക്കുന്നു. Delivery.
അവരുടെ പ്രസവ സമയത്ത് അവരുടെ വിവാഹത്തിന് സഹായിക്കും, വരുന്ന രോഗാവസ്ഥയിൽ അവരെ സഹായിക്കും. കാരണം അത് കണ്ട് ഹൃദയം കഠിനമായിരിക്കാൻ എനിക്ക് കഴിയില്ല. Many people used to forget their mean start. പലപ്പോഴും അനേകർ തങ്ങളുടെ ലഘുവായ ആരംഭത്തെ മറന്നു പോകാറുണ്ട്. When they become great, അവർ വളർന്നു വലുതാകുമ്പോൾ they think only about great people. അവർ വലിയവരെ ഉന്നതരെ കുറിച്ച് മാത്രം ചിന്തിക്കും. Not about poor people. അവർ ദരിദ്രരെ കുറിച്ച് ഓർക്കുന്നില്ല. Who are the poor? ആരാണ് ദരിദ്രർ? Jesus said his disciples are poor. യേശു പറഞ്ഞു എന്റെ ശിഷ്യന്മാരാണ് ദരിദ്രർ. Luke 6:20. ലൂക്കോസ് 6:20. And Jesus said the prophets are poor. യേശു പറഞ്ഞു പ്രവാചകന്മാരാണ് ദരിദ്രർ. In Matthew 10 last verses. മത്തായി 10-ന്റെ അവസാന വാക്യം. And the whole Bible says. വേദപുസ്തകം മുഴുവനും നോക്കുക. There are a lot of poor people around us. അനേക ദരിദ്രന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. We cannot blame them. നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. We cannot say that arises because of curse. ഇതൊക്കെ ഒരു ശാപത്തിന്റെ ബാക്കിയാണ് നമുക്ക് പറയാൻ കഴിയില്ല. No. ഒരിക്കലുമില്ല. Perhaps they may lost their father and mother in the young age. ഒരുപക്ഷേ ചെറുപ്രായത്തിൽ അമ്മയെ അപ്പനെയും നഷ്ടപ്പെട്ടവരാകാം. Or sometimes a lot of mishap happens in the life. ഒരുപക്ഷേ ജീവിതത്തിൽ അനേക ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയവരായിരിക്കും. We don't know. നമുക്കതറിയില്ല. But when we see these people, എന്നാൽ ഇത്തരക്കാരെ നമ്മൾ കാണുമ്പോൾ, we must help them. നാം അവരെ സഹായിക്കണം. I don't know how many of you knew about Saint Francis Assisi. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് നിങ്ങൾ എത്ര പേർ കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. His father was a rich cloth merchant. തന്റെ പിതാവ് വളരെ സമ്പന്നനായ ഒരു വസ്ത്ര വ്യാപാരിയായിരുന്നു. But one day Francis Assisi, എന്നാൽ ഒരു ദിവസം ഈ അസീസിയിലെ ഫ്രാൻസിസ് went out to see the village. ഈ ഗ്രാമപ്രദേശം കാണുവാനായി പുറത്തു ചെന്നപ്പോൾ that time was very cold. ആ സമയം വളരെ തണുപ്പുള്ളതായിരുന്നു. But so many children, so many mothers, so many elderly people have no clothes. അനേക അമ്മമാരും കുഞ്ഞുങ്ങളും വൃദ്ധരായവരും നല്ല വസ്ത്രമില്ലാതെ നിൽക്കുന്നതാൻ കണ്ടു. But his father was having a big cloth merchant shop. എന്നാൽ തന്റെ പിതാവിന് വളരെ വിശാലമായ ഒരു വസ്ത്ര വിൽപ്പന ശാലയുണ്ട്. He used to ask the father, അദ്ദേഹം തന്റെ അപ്പനോട് പോയി ചോദിച്ചു, give some dresses freely. എനിക്ക് കുറച്ച് വസ്ത്രങ്ങൾ തരുമോ? But the father used to reject. പക്ഷേ പിതാവ് അത് തള്ളിക്കളഞ്ഞു. His heart was iron hearted. തന്റെ ഹൃദയം ഇരുമ്പ് പോലെ കഠിനമായിരുന്നു. So Francis used to steal the clothes. ഈ ഫ്രാൻസിസ് അപ്പൻ അറിയാതെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുവാൻ തുനിഞ്ഞു. And used to give to the poor. അതുവഴി അവൻ അനേകരെ സഹായിക്കുകയും ചെയ്തു. One day the father found. ഒരിക്കൽ പിതാവ് ഇത് കണ്ടുപിടിച്ചപ്പോൾ and put him before the judge. അവനെ ന്യായാധിപന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി. When he stood before the judge, അവൻ ന്യായാധിപന്റെ മുമ്പിൽ നിൽക്കയിൽ what Saint Francis Assisi told. അസീസിലെ സെന്റ് ഫ്രാൻസിസ് എന്ത് പറഞ്ഞെന്നറിയാമോ? Even this very shirt and pant, താൻ ധരിച്ചിരിക്കുന്ന ഈ ഷർട്ടും പാന്റും ഉൾപ്പെടെ what my father given, ഇത് എന്റെ പിതാവ് എനിക്ക് നൽകിയതാണ്. I didn't want. എനിക്കിത് ആവശ്യമില്ല. So he went away from court naked. താൻ ആ കോടതിയിൽ നിന്നും നഗ്നനായി പുറത്തുപോയി എന്ന് ചരിത്രം പറയുന്നു. Then his father's heart melted. അപ്പോൾ തന്റെ പിതാവിന്റെ ഹൃദയം ഉരുകി. And he started to give to the poor. അവൻ അന്ന് മുതൽ ദരിദ്രർക്ക് നൽകുവാൻ തുടങ്ങി. Are you going to do like that? നിങ്ങൾ ഇതുപോലെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ? Please do that. ദയവായി അങ്ങനെ ചെയ്താൽ. If you don't know how to do that, എങ്ങനെ ഇത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, help our SJ Saves Trust charity works. ഞങ്ങളുടെ SJ Saves Trust ചാരിറ്റി വർക്കുകൾ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. Now you can see them. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിശദാംശം ഇപ്പോൾ കാണാൻ കഴിയും. Shall we pray? നമുക്ക് പ്രാർത്ഥിക്കാമോ? Heavenly Father, സ്വർഗീയ പിതാവേ, it's not the matter whether we rich or poor. ഞങ്ങൾ ധനികരോ ദരിദ്രരോ എന്നുള്ളതല്ല വിഷയം. We cannot cover your holiness by means of all sorts of excuses. കർത്താവേ, ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ വിശുദ്ധിയെ ഞങ്ങൾക്ക് മറയ്ക്കുവാൻ കഴിയില്ല. You know all our hearts. അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നുവല്ലോ. We cannot cheat you by means of persuasive words. കർത്താവേ, ലാവണ്യ വാക്കുകൾ ഉപയോഗിച്ച് അങ്ങ് ഞങ്ങൾക്ക് വഞ്ചിക്കാൻ കഴിയില്ല. This man wanted to show himself that he is good. ഈ വന്ന വ്യക്തി താൻ നല്ലവനാണെന്ന് തെളിയിക്കുവാൻ ശ്രമിച്ചു. But you found him how he is stingy. എന്നാൽ തന്റെ ഉള്ളു എത്രമാത്രം മോശമാണെന്ന് അങ്ങ് കണ്ടെത്തിയല്ലോ. So that's why you fill with love. ആകയാലല്ലോ അങ്ങ് സ്നേഹം കൊണ്ട് നിറഞ്ഞവനായി. And silently and perfectly and correctly told him what to do. എന്തു ചെയ്യണമെന്ന് സ്നേഹത്തോടു കൂടി അവനോട് അങ്ങ് ഉപദേശിച്ചു. But his heart was not ready to accept that one. എങ്കിലും അത് സ്വീകരിക്കാൻ അവന്റെ ഹൃദയം തയ്യാറായില്ല. Today, Lord Jesus. ഇന്ന് കർത്താവായ യേശുവേ. If anybody is just like that hard-hearted. ഇതുപോലെ ഹൃദയം കഠിനമായി ആരെങ്കിലും ഇരിക്കുന്നുവെങ്കിൽ. Let him yield to your commandments. അങ്ങയുടെ കൽപ്പന അവർ അനുസരിക്കുവാൻ ഇടയാകട്ടെ. And give what anything he has. അവർക്കുള്ള സകലതും കൊടുക്കുവാൻ. To the poor.
ദരിദ്രർക്ക് നൽകുവാൻ, and to your children, അങ്ങയുടെ മക്കൾക്ക് നൽകുവാൻ. Holy one, വിശുദ്ധനായ ദൈവമേ, അങ്ങ് ഞങ്ങൾ സ്തുതിക്കുകയാണ്. Susan, Susan, do not worry about anything. ഒന്നിനെ കുറിച്ച് നീ വിചാരപ്പെടരുത്. The Lord loves you so much. കർത്താവ് നിന്നെ അധികമായി സ്നേഹിക്കുന്നു. You have a lot of wealth of inheritance. നിങ്ങൾക്ക് പാരമ്പര്യമായി ലഭിച്ച അനേക സമ്പത്തുണ്ട്. Why can't you give them? എന്തുകൊണ്ട് നിനക്കത് കൊടുത്തുകൂടാ? To the poor, through trust. ദരിദ്രർക്ക് വേണ്ടി, ട്രസ്റ്റുകളിലൂടെ. Sunny, you spend a lot of money. നിങ്ങൾ അനേക പണം ചെലവഴിക്കുന്നു. Foreign business. വിദേശത്തുള്ള ബിസിനസ്സിന് വേണ്ടി. But many times you have loss in that. എന്നാൽ പലപ്പോഴും നിനക്ക് അതിൽ നഷ്ടം മാത്രമേ വന്നിട്ടുള്ളൂ. Why? എന്തുകൊണ്ടാണ്? You fail to give to God and the poor. നീ ദൈവത്തിനും ദരിദ്രർക്കും കൊടുക്കുവാൻ മറന്നുപോയിരിക്കുന്നു. Repent. മാനസാന്തരപ്പെടുക. The Lord loves you. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. Hallelujah. Hallelujah. Lord Jesus. കർത്താവായ യേശുവേ, please have compassion upon these people. ദയവായി ജനത്തോട് അങ്ങേക്ക് മനസ്സലിവ് തോന്നണം. Abraham George. The Lord loves you so much. കർത്താവ് നിന്നെ അധികമായി സ്നേഹിക്കുന്നു. And God has given him more than 100 hectares of land. കർത്താവ് നിനക്ക് 100 ഹെക്ടറിലധികം വസ്തു ഭൂമി നൽകിയിട്ടുണ്ട്. Then why want to inherit your sister's land? എങ്കിലും നീ എന്തിനാണ് സഹോദരിയുടെ വസ്തു അപഹരിക്കുവാൻ ശ്രമിക്കുന്നത്? Don't do that. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. Give what you want. നിനക്ക് ആവശ്യമുള്ളത് to the Lord and his ministry. കർത്താവിന് അവന്റെ ശുശ്രൂഷക്കുമായി ചെലവഴിക്കുക. Lord, give our children the kind heart. കർത്താവേ, ഈ മക്കൾക്ക് നന്മയുള്ള ഹൃദയം അങ്ങ് നൽകണമേ. So that they may follow you. അവർ അങ്ങെ അനുഗമിക്കാൻ അതിടയാകട്ടെ. In Jesus' name. യേശുവിന്റെ നാമത്തിൽ. Amen. Amen. Let us be kind. നാം ദയവുള്ളവരായിരിക്കാം. And let us do charitable works. അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താം. Lord will be pleased in that. ദൈവം തീർച്ചയായും അതിൽ പ്രസാദിക്കുന്നവനാണ്. ശിങ്കനല്ലൂർ സ്വദേശിയായ തുളസിയമ്മ പറയുന്ന സാക്ഷ്യം ശ്രദ്ധിച്ചാലും, തൻ്റെ ഏക മകൾ തൻ്റെ പഠനകാലത്ത് അനേകം പ്രയാസങ്ങളിലൂടെ കടന്നുപോയെന്ന് പ്രിയമാതാവ് സാക്ഷി പറയുന്നു. എം കോം പഠനകാലത്തും ബി എഡ് പഠനകാലത്തും 3 തവണ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തുവെങ്കിലും ജോലി ലഭിച്ചിരുന്നില്ല. തുടർന്ന് കുടുംബാനുഗ്രഹ പ്രാർത്ഥനയിൽ വന്നു. സഹോദരൻ ആനന്ദസ്ഥിര പ്രാർത്ഥിച്ചതിലൂടെ അടുത്ത തവണ തന്നെ നല്ല ജോലി ലഭിക്കുവാൻ ദൈവം സഹായിച്ചു. അതോടൊപ്പം വീട് ലോൺ തനിക്കുണ്ടായിരുന്നു, അതിലും പ്രാർത്ഥനയിലൂടെ തടസ്സങ്ങൾ മാറിയതായി സഹോദരി സാക്ഷി പറയുന്നു. ഗുണശേഖരൻ എന്ന ഈ സഹോദരൻ തൻ്റെ ഭാര്യ ശുഭ ക്രിസ്റ്റിക്ക് വേണ്ടി സാക്ഷി പറയുന്നു, 4 വർഷമായി വിവാഹം കഴിഞ്ഞ ശേഷം തങ്ങൾക്ക് മക്കളില്ലായിരുന്നു. 2 വർഷം മുമ്പേ കുടുംബ അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ദേവദാസൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന മുഖാന്തരം ദൈവം ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ഞങ്ങളുടെ TV പരിപാടികളിലൂടെ അനേകരെ ദൈവം തൊട്ടുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ദിനം പ്രതി കേൾക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സ്പർശനവും സൗഖ്യവും പ്രാപിച്ച വാർത്ത ഞങ്ങളെ പലരും അറിയിക്കാറുണ്ട്. ഒരു TV പ്രോഗ്രാം ചെയ്യുവാൻ ഏകദേശം 15,000 മുതൽ 20,000 രൂപ വരെയാണ് ചിലവ് വരുന്നത്. സാമ്പത്തികമായി ഈ ശുശ്രൂഷയെ സഹായിക്കുവാൻ ദൈവം നിങ്ങൾക്ക് പ്രേരണ തരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യുക. അതിന് നിങ്ങളെ സഹായിക്കുന്ന വിവരങ്ങൾ ഈ സമയത്ത് TV സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പണം അയയ്ക്കുന്ന പ്രിയമുള്ളവർ, തീർച്ചയായിട്ടും നിങ്ങളുടെ വിവരങ്ങൾ ഓഫീസിൽ വിളിച്ച് അറിയിക്കേണ്ടതാണ്. അറിയിക്കേണ്ട ഫോൺ നമ്പർ 0431-2765-386 2765-952. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.